ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മളിന്ന് 16 അല്ലേ? 16 ഇന്ന് പ്രഭുജി. 2 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുണ്ടായിരുന്നു. ഓ യെസ് യെസ്. 2 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുണ്ട് അല്ലേ? 15 16 അല്ലേ? അല്ലല്ല, 14 15. 14 15 അല്ലേ? ഓക്കെ. അപ്പൊ അത് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ കിടക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ പോകും. അതായത് 14 15 അല്ലേ? ആരെങ്കിലും ഒരു സെക്കൻഡ് ആദ്യം പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേതു നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദ സഹനലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण प्रभुपाद की जय. गुरुदेव की जय. आनंद वैष्णव भक्त की जय. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് 15 14 15 ഓക്കെ. ആരെങ്കിലും വായിച്ചോളൂ, സ്റ്റാർട്ട് ചെയ്തോളൂ. വായിക്കണോ? മന്ത്രം 14 വിവരിക്കുക. സംഭൂതിഞ്ച വിനാശം ച യസ് തദത് വേദഭയം സഹ വിനാശേന മൃത്യും തീർത്ഥ സംഭൂതിയാമന സ്മശ്നതേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ
അവിടുത്തെ അതീന്ദ്രിയമായ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയും നാശകരമവധിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ് എന്നും ഇത് മനസ്സിലാക്കാത്തവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കുന്നു. അത് ശരിക്കും മന്ത്രം അല്ലേ? മന്ത്രത്തിലുള്ള കാര്യം തന്നെ ഉള്ളൂ. അടുത്തത് 2. എന്തുകൊണ്ടാണ് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നത്? ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതിനാലാണ് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് പറയുന്നത്. പോയിന്റ് ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞു മാറ്റേണ്ടത്. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാക്കൾക്ക് പോലും മരണം ഇന്നോ നാളെയോ മരണം. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാക്കൾ എന്ന് പറയുമ്പോ ഒരു ബ്രഹ്മാവല്ല, ദശലക്ഷക്കണക്കിന് ബ്രഹ്മാക്കൾ ഉണ്ടെന്ന് നമ്മളെ മൈൻഡിൽ വരണം. അതും എന്താ പറഞ്ഞത്? പല ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ല, പല ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് വിഷ്ണു പുരാണം 6:7-61 പ്രസ്താവിക്കുന്നത് എന്താണ്? വിഷ്ണു പുരാണത്തിൽ ഭഗവാന് ഉത്കൃഷ്ട ശക്തി അഥവാ പരാശക്തി, അപരാശക്തി, പരാപ്രകൃതി അല്ലെങ്കിൽ അവിദ്യയെന്നും ഭിന്ന ശക്തികൾ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ 3 തരം ആ ശക്തിനെ പറ്റി പറയാണ് അല്ലെ? അതായത് അവിദ്യ എന്ന ശക്തി, അത് അല്ലെങ്കിൽ അതായത് അപരാശക്തിക്ക് അവിദ്യ എന്നും പറയുന്നുണ്ട്. അതെ, പരാപ്രകൃതി, അപരാപ്രകൃതി, അതല്ലേ? രണ്ടെണ്ണേ ഉള്ളൂ. അതിന് അല്ലെങ്കിൽ അവിദ്യ എന്ന് പറയാന്ന്. അധമപ്രകൃതി എന്നല്ലേ പറയുന്നത്? അധമപ്രകൃതി എന്ന് പറയുന്നത് പരാപ്രകൃതി, പരാപ്രകൃതിന് അധമപ്രകൃതി എന്ന് പറയാം, അല്ലെങ്കിൽ ബഹിരംഗ ശക്തി എന്ന് പറയാം. പിന്നെ അപരാന്ന് പറയുമ്പോള് അത് എന്താണ്? ഉത്കൃഷ്ട ശക്തിയല്ലേ അധമപ്രകൃതി, ഭൗതിക പ്രകൃതി, അധമശക്തി, അങ്ങനെയല്ലേ? ഉത്കൃഷ്ട ശക്തി എന്ന് പറയുമ്പോ ഉള്ളിലുള്ളത് അത് അധമപ്രകൃതി ശക്തി, അതായത് പരാശക്തി. അധമപ്രകൃതി അതായത് ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറയും. ഭൗതിക പ്രകൃതി. അതെ, പരാശക്തി എന്ന് പറഞ്ഞാൽ ഉയർന്ന ശക്തി, ആത്മീയ ശക്തി, അല്ലെങ്കിൽ പറയില്ല ആത്മീയ, അത് രാധാറാണി എന്നുള്ള രീതി. പിന്നെ അപരാന്ന് പറയുമ്പോ ദുർഗാദേവി പോലുള്ള ദുർഗാദേവി എന്നുള്ളത്. പിന്നെ തടസ്സ ശക്തികൾ, അത് ജീവാത്മാക്കള്. 3 ഉണ്ട് അല്ലേ? 3 ശക്തി എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്? ഭഗവാന്റെ 3 ശക്തികൾ അല്ല, വിഷ്ണു പുരാണത്തിൽ എന്താ പറയുന്നതെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ അല്ലേ? ശരി. അപ്പൊ 2 ശക്തികളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ചോദ്യത്തിൽ നമ്മൾ പഠിച്ചപ്പോ വിഷ്ണു പുരാണത്തിൽ 2 ശക്തി എന്ന് പറഞ്ഞിട്ടുള്ളത് പരാപരയും. പക്ഷെ നമുക്കറിയാം 3 ശക്തിയും കൂടി ഉണ്ടെന്ന്. 2 ശക്തിനെ പറ്റിയിട്ടാണ് വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആ ശ്ലോകത്തിൽ ഭഗവാന്റെ അധമ ശക്തിയും ഉയർന്ന ശക്തിയും ഏതാണ്? ഉയർന്ന ശക്തി പരാശക്തി, അപരാശക്തി അധമശക്തി, ഭൗതിക പ്രകൃതി ദുർഗാദേവി, അങ്ങനെയുള്ളത്. മറ്റേ രാധാറാണി. അതായത് ആത്മീയ ശക്തി, മറ്റേത് ഭൗതിക ശക്തി. ബ്രഹ്മാവിന്റെ ഒരു പകലിന് എന്താണ് പറയുന്നത്? ഒരു കൽപ്പം. എന്ന് പറയും. ചതുർയുഗങ്ങളുടെ കാലയളവ് എത്ര? 12,000 വർഷം. 12 നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ളതാണ്, അറിയാലേ? അത് പിന്നെ അത് തന്നെയാണ് അതിൽ വരുന്നത്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? 100 ബ്രഹ്മവർഷം. 100 ബ്രഹ്മവർഷം. ബ്രഹ്മവർഷമാണ് ധ്രുവ്. അത് ബ്രഹ്മാവിന്റെ വർഷം, നമ്മുടെ വർഷം. അല്ലെങ്കിൽ അതിനെ നമുക്കറിയാം 311.04 ലക്ഷം കോടി വർഷം. 311 ലക്ഷം കോടി വർഷം. 311.04 ലക്ഷം കോടി വർഷം.
പിന്നെ ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഉം. പ്രളയ ജലത്താൽ ആഴുന്നു. ഇല്ല, പ്രപഞ്ചം മുഴുവൻ പ്രളയ ജലത്താൽ ആഴുന്നു. പ്രളയജലത്തിൽ ആഴുന്നു, അതായത് ഉം. ഭഗവാനിലേക്ക് താൽക്കാലികമായിട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. അവസ്ഥ. ഉം. അതിങ്ങനെ എഴുതിയിട്ടുണ്ട്. കുറച്ചും കൂടെ ആ, ഉയർന്ന പറഞ്ഞോളൂ. ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലകങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകത്തിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴും. ശരി, അത് മാതാ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നല്ലതാ, കുഴപ്പമില്ല, അങ്ങനെ എഴുതിക്കോട്ടാ. പ്രളയജലത്തിൽ താഴ്ന്നു പോകുന്നു എന്ന് എഴുതി മതി. പ്രളയജലത്തിൽ എന്ന് പറയുമ്പോ പ്രളയജലത്തിൽ ആഴുമ്പോ നമുക്കുണ്ടാകുന്ന അവസ്ഥയും കൂടെ ഒന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കും. അത് നമ്മൾ പുതിയൊരു ഇതിലേക്ക് ഒന്ന് നശിച്ച് പുതിയതിലേക്ക് ഭഗവാൻ തുടങ്ങുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം വരുന്നത്. വീണ്ടും അല്ല, നമ്മൾ പ്രളയത്തിലേക്ക് പോകുന്നു പറയുമ്പോ ഭഗവാന്റെ ശരീരത്തിൽ അവസ്ഥമായി ലയിച്ചു ചേരാണ് നമ്മൾ. അതെ, വീണ്ടും അതായത് ഭഗവാന്റെ ശക്തിയിലേക്ക് താൽക്കാലികമായി നിൽക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത് പ്രളയജലം എന്ന് പറയുമ്പോൾ. ശരിക്കും അതിന്റെ കുറെ ഇതുണ്ട്. പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രളയം തന്നെയാണ് സംഭവിക്കുക. ഗർഭോദയ വിഷ്ണുവിന്റെ ആ പ്രളയജലത്തിൽ ആഴ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, പക്ഷെ നമ്മൾക്ക് അപ്പോഴും എന്താണ്, നമ്മളെ ആത്മാവ് അപ്പോഴും വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിന് നമ്മളെ കഴിഞ്ഞിട്ടില്ല, എന്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അത് കാരണം കൊണ്ട് താൽക്കാലികമായിട്ട് ഒരു അഭയസ്ഥാനമാണ് നമുക്ക് കിട്ടുന്നത്. താൽക്കാലികമായിട്ട് ഒരു അഭയസ്ഥാനമാണ് ബ്രഹ്മാവിന്റെ അവസ്ഥയിലെത്തുമ്പോൾ കിട്ടുന്നത് നമുക്ക്. എല്ലാം നശിച്ചു പോവില്ലേ അതില്? അപ്പൊ അത് എഴുതണം, ദേവന്മാർ എല്ലാവരും ഈ പ്രളയം. ബ്രഹ്മാവിന്റെ രാത്രിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താൽക്കാലികമായിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. മറ്റേത് പരിപൂർണമായിട്ടുള്ളത്. പരിപൂർണമായിട്ടുള്ള പ്രളയത്തിലാണ് നശിച്ചു പോയിട്ട് അതും ഭഗവാനിലേക്ക് തന്നെയാണ് ചെല്ലുന്നത്. ഇത് താൽക്കാലികമായിട്ടുള്ളത്, അത് മറ്റേത് ബ്രഹ്മാവ് തന്നെ നശിച്ചു പോകുന്നത് ഒരു പ്രളയത്തിൽ. ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്നു. ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്നു. അവ്യക്തമായ രീതിയിൽ ഭഗവാനിലേക്ക് ലയിച്ചു ചേരുന്നു. മറ്റേത് ബ്രഹ്മാണ്ടം തന്നെ നശിച്ചു. ബ്രഹ്മാവിന്റെ എന്ന് പറയുമ്പോ ബ്രഹ്മാണ്ടം തന്നെ നശിച്ചു. ഇതിൽ ബ്രഹ്മാണ്ടം നശിച്ചു പോയില്ല. ഇതിൽ ബ്രഹ്മാണ്ടം ബ്രഹ്മാവിന്റെ രാത്രിയിൽ ബ്രഹ്മാണ്ടം നശിച്ചു പോണില്ല. പക്ഷെ എന്താണ്, ജീവജാലങ്ങൾക്ക് ഒരു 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 ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ആക്ഷൻ ഉണ്ടാവില്ല അവർക്ക് രാത്രിയിൽ. ഓക്കെ, അടുത്തത് അവ്യക്തം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? പ്രളയകാലത്ത് ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നു എങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗത്തിന്റെയോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. ഇപ്പൊ പറഞ്ഞത് തന്നെ. ഈ സമയത്ത് പ്രളയത്തിൽ മുങ്ങുന്ന കാലത്ത് ഈ ജീവജാലങ്ങളെല്ലാം ഉണ്ടെങ്കിലും അവയൊന്നും പ്രകടിതമല്ല. ജീവജാലങ്ങൾ നിലനിൽപ്പുണ്ട്, പക്ഷെ എന്താണ്, കാണാനില്ല. പ്രകടിതകാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. എടുത്തു പറഞ്ഞോട്ടെ. ഏകപാദ വിഭൂതി, ത്രിപാദ വിഭൂതി വ്യക്തമാക്കുക. ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ ഒരു ഭാഗം ആണ്. അതിനെ ഏകപാദ വിഭൂതി അല്ല അധമ ശക്തി എന്ന് പറയാം. അതായത് ഏകപാദ വിഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നാലൊരംശം. അങ്ങനെയാണ് ഒരു ഭാഗം. ഹരേ കൃഷ്ണ. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 1/4 ഭാഗം മാത്രമാണ്. അതാണ് ഏകപാദ് വിഭൂതി. ഭഗവത് വിഭൂതിയുടെ 3/4 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാദ് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ്. അതാണ് എഴുതിയത്. അത് ശരിയാ, കുറച്ചുകൂടി മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചുരുങ്ങിയത് ഇത് ഏതാ, ഭൗതിക പ്രകൃതി ഭഗവാന്റെ മൊത്തം പവർ എടുത്തു കഴിഞ്ഞാൽ 25% ഭൗതിക പ്രകൃതിയും 75% ആത്മീയ പ്രകൃതിയാണ്. ഓക്കെ. കാമികർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിൽ ഉയർത്തപ്പെടുന്നു. കാമികർമ്മങ്ങൾ ചെയ്യുന്നവരെന്താണ്, അവര് സ്വർഗീയ ലോകത്തിലേക്ക് ഏർപ്പെടുത്തും. ഉയർത്തപ്പെടും. പിന്നെന്താണ്, അത് കഴിയുമ്പോൾ അവരെ തിരിച്ച് പിന്നെയും
ഇതിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ക്ഷീണപുണ്യം മർത്യലോക വിശന്തി എന്ന് പറയുന്നത് അതന്നെ താഴ്ത്തിക്ക് തന്നെ വീണ്ടും വരും. ചിഹ്നം വരും. അങ്ങനെ ഭഗവത്ഗീത 8:22 ഭഗവാനെ എങ്ങനെ സമീപിക്കാം എന്നാണ് പറയുന്നത്. കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ സമീപിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ഭക്തിയുത സേവനം അനന്യമായ ഭക്തിയുത സേവനത്തിലൂടെ അല്ലെ. ഓക്കെ, അടുത്തത് ജ്ഞാനികൾക്കും യോഗികൾക്കും എന്താണ് സംഭവിക്കുന്നത്? ഉത്കൃഷ്ടമായ ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങൾ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ജ്ഞാനികളെയും യോഗികളെയും. സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു എന്ന് എഴുതിയത് ശരിയല്ലേ? അല്ല, അതല്ല. ജ്ഞാനികൾക്ക് വേറൊരു ലോകം, യോഗികൾക്ക് വേറെ ലോകം. ജ്ഞാനികൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മജ്യോതിഷി ലയിക്കും അവര്. യോഗികൾക്ക് എന്താണ് ഇത് കിട്ടുക? അവർക്ക് പരമാത്മാവ് ദർശനമാണ് കിട്ടുക. ജ്ഞാനികളും യോഗികൾ എന്ന് പറയുമ്പോ ബ്രഹ്മജ്യോതി ജ്ഞാനികൾക്ക് ഉത്കൃഷ്ടമായ ലോകവും മഹർലോകവും തപോലോകവും ബ്രഹ്മലോകവും എന്നിവിടങ്ങൾ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ആ ഉയർച്ചയിൽ ശരിക്കും പരിപൂർണമായിട്ട് അവസ്ഥ എത്തുമ്പോൾ നമ്മൾ 3 തരം സാക്ഷാത്കാരങ്ങൾ പഠിച്ചില്ലേ? ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ അടുത്തത് പരമാത്മാവ് സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ഇതില് ജ്ഞാനികൾ എന്ന് പറയുമ്പോ അവര് ബ്രഹ്മസാക്ഷാത്കാരം വരെ എത്തും. അവര് ഉയർന്നു തന്നെയാണ് അവിടേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ യോഗികൾ ഉയർന്ന് പരമാത്മാ സാക്ഷാത്കാരത്തിൽ എത്തും. അപ്പൊ അവര് പല ലോകങ്ങളിലൂടെ കടന്നിട്ടുണ്ട്. ഈ ഭൗതിക ലോകം കടന്നു പോയി കഴിഞ്ഞിട്ട് വേണം അവർക്ക് അവിടെ എത്തണമെങ്കിൽ. അപ്പൊ ആദ്യം സ്വർഗ്ഗലോകം, ജനർലോകം, മനർലോകം, പിന്നെ തപലോകം ഒക്കെ കയറി അവര് ലാസ്റ്റ് ബ്രഹ്മജ്യോതി വരെ അവസ്ഥയെത്തും. അടുത്തവര് എന്താണ്? അവര് പരമാത്മാ സാക്ഷാത്കാരത്തിലെത്തും. ആര്? യോഗികള്, ജ്ഞാനികളും യോഗികളും. അപ്പൊ ഒരാള് ജ്ഞാനികള് മാക്സിമം അവർക്ക് ബ്രഹ്മജ്യോതിയിലും യോഗികൾ പരമാത്മാ സാക്ഷാത്കാരത്തിലും എത്താം. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണ് ബദ്ധാത്മാക്കൾ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ മുന്നിട്ട് നിർത്താതെ ബദ്ധജീവാത്മാക്കൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശമായ നിയമങ്ങൾക്ക് അതീതമായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത് ഷോർട്ടായിട്ട് എഴുതണെങ്കിൽ നമുക്ക് അയ്യോ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയോ? ഭൗതിക ക്ലേശങ്ങൾക്ക് കാരണല്ലേ ചോദിച്ചത്? ഭൗതിക ക്ലേശങ്ങൾക്കുള്ള കാരണം എന്താണത്? ഒന്നും പറഞ്ഞ. ഭഗവാനെ മറന്നിട്ട് അവര് പ്രകൃതിയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നത് കൊണ്ട്. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം ശ്രമിക്കുക. കാരണം കൊണ്ടാണ് അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടത്. മതധർമ്മങ്ങളുടെ എല്ലാ അടിസ്ഥാന തത്വം എന്താണ്? സർവധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാനിൽ ശരണം പ്രാപിക്കുക എന്നതാണ്. അതെ, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാനിൽ ശരണം പ്രാപിക്കുക. അതാണ് എല്ലാ മത നിയമങ്ങളുടെ അടിസ്ഥാന തത്വം. നമ്മൾ പഠിക്കുന്ന എല്ലാ ശാസ്ത്രത്തിന്റെ ലക്ഷ്യം അതാണ്. എത്രാമത്തെ ക്വസ്റ്റ്യനാ മാതാജി? അത് ലാസ്റ്റ്. ഹരേ കൃഷ്ണ മാതാജി. അതായത് 11ാമത്തെ ഭഗവത്ഗീതേന്റെത് ഒന്ന് പോലെ പറയൂ. അതിൽ കലർപ്പില്ലാത്ത ഭക്തിയുക്ത സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയിൽ സാധ്യമല്ലാനാണോ? ഇത്രയേ ഉള്ളൂ. കലർപ്പില്ലാതെ ഭക്തിയുക്ത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ സമീപിക്കാൻ കഴിയുള്ളൂ. 12ാമത്തത് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് ചോദിച്ചത്. അതാണ് പറയുന്നത് ജ്ഞാനി ബ്രഹ്മജ്യോതിയിലും യോഗി പരമാത്മാ സാക്ഷാത്കാരത്തിലുമാണെന്ന് പറയുന്നത്. ആ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക്. ശരി. 15 പറയോ ലക്ഷ്മി? 15. മതധർമ്മങ്ങളുടെ എല്ലാ അടിസ്ഥാന തത്വം എന്താണ്? സർവധർമ്മങ്ങളെയും കേൾക്കുന്നുണ്ട്. സർവധർമ്മങ്ങളെയും ത്യജിച്ച് ഭഗവാനിൽ ശരണം പ്രാപിക്കുക എന്നതാണ്. 4 ക്വസ്റ്റ്യൻ നമ്പർ 4. ഒരു മിനിറ്റ്. അല്ല, ഹരേ കൃഷ്ണ പ്രഭുജി, ഇങ്ങനെ എഴുതിയത് ശരിയാണോ? യോഗികൾക്കും ജ്ഞാനികൾക്കും എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ ആൻസർ എഴുതിയത് ഇങ്ങനെയാണ്: ജ്ഞാനികൾക്കും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകമായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അത് ശരിയാണോ? ശരിയാണ്, ഞാൻ എഴുതിയത് അതന്നെയാണ്. അത് ശരിയാണ്. അപ്പൊ അതും കഴിഞ്ഞിട്ട് അടുത്ത ലോകത്തിലേക്കും അവർ ഉയർത്തപ്പെടും.
അതായത് ആ, ശരി. ഉയർന്ന ജനറൽ ആയിട്ട് പറയുമ്പോ അവർ ഉയർന്ന, ഇപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോ അല്ലേ, ഇപ്പൊ IAS കളക്ടർ ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഒരേപോലെ തന്നെയാണ് അല്ലെ എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്ന പോലെ തന്നെ. അപ്പൊ അവർ ഉയർന്ന ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. പക്ഷെ അവർക്ക് 2 ഉയർച്ചയുണ്ട്, ഒരാള് ബ്രഹ്മം, ഒരാള് പരമാത്മാവ് വരെ എത്തും. ക്വസ്റ്റ്യൻ നമ്പർ 4 ഒന്ന് പറഞ്ഞു തരൂ. ഭഗവാന്റെ ഉയർന്ന ശക്തി, പരാശക്തി, ജീവസത്തുകൾ ഉത്കൃഷ്ടം. രാധാറാണി എന്ന് അതിന് ഉദാഹരണം എഴുതിയാൽ മതി. പരാശക്തി, അപരാശക്തി, അധമ ഭൗതിക പ്രകൃതി, ദുർഗാമാതാവ്, അങ്ങനെ എഴുതിയാൽ മതി. അപ്പൊ രണ്ട് ശക്തികളാണ് ഭഗവാന്റെ മെയിൻ ആയിട്ട് വരുന്നത്. ഒന്ന് ആത്മീയ ശക്തിയും ഒരെണ്ണം ഉത്കൃഷ്ട ശക്തിയാണ് ആത്മീയ ശക്തി. പിന്നെ പുറത്തുള്ള ശക്തിയാണ് എന്താണ് അധമ ശക്തി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബ്രഹ്മാവിന്റെ ഒരു പകലിന് എന്താണ് പറയുന്നത്? ഒരു കൽപ്പം. ഒരു കൽപ്പം. 6 ക്വസ്റ്റ്യൻ നമ്പർ 6 12,000 വർഷം. ശരി. എത്രയാണെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശ്വാസം തന്നെയാണ് ബ്രഹ്മാവിന്റെ ആയുസ് വരുന്നത്. പ്രഭുജി ഹരേ കൃഷ്ണ. അല്ല, അങ്ങനെയല്ല. ചതുരുഗത്തിന്റെ എന്താണ് ഇപ്പൊ ചോദിച്ചത് പറഞ്ഞത് എന്താണ്? ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണെന്ന് ചോദിച്ചത്. 1000. ഭഗവാന്റെ ആയുസ്, ബ്രഹ്മാവിന്റെ ആയുസ് ഇങ്ങനെ എഴുതണം. ബ്രഹ്മാവിന്റെ 100 വർഷങ്ങൾ, അതായത് അങ്ങനെ എഴുതണം. 100 ബ്രഹ്മവർഷം. 100 ബ്രഹ്മവർഷം കേട്ടോ. ചോദിച്ചില്ലേ 100 ബ്രഹ്മവർഷം. 12,000 എഴുതരുത്. 12,000 എഴുതുമ്പോ അത് ദേവവർഷമായിട്ടാണ് അതുവരെ. ചതുർയുഗങ്ങളുടെ കാലയളവല്ലേ പ്രഭുജി? ചതുർയുഗങ്ങളല്ല അത്. 12,000 എന്ന് പറയുമ്പോ അത് അതിനൊന്നും കൂടെ ഷോർട്ട് ആക്കാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കറിയാം ദേവന്മാരെ നമ്മുടെ ഒരു ദിവസമാണ് അല്ല അവര് നമ്മളെ ഒരു വർഷം അവർക്ക് ഒരു ദിവസം വരാം. അവരുടെ സമയം കൂടുതലാണ്. ഇത് നമ്മളിവിടെ ഒരു വർഷം കഴിയുമ്പോഴേക്കും അവർക്ക് ഒരു ദിവസമായിട്ട് ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അവരെ വർഷമായിട്ട് നമുക്ക് കണക്കൂട്ടുമ്പോൾ അങ്ങനെ പറയുന്നത്. അത് ചിന്തിക്കാൻ നിൽക്കണ്ട. ബ്രഹ്മാവിന്റെ ബ്രഹ്മവർഷം 100 അങ്ങനെ എഴുതാം. ബ്രഹ്മാവിന്റെ ആയുസം അല്ലെങ്കിൽ 311.04 ലക്ഷം കോടി വർഷം. 311.04 ലക്ഷം കോടി വർഷം. അതാണ് ബ്രഹ്മാവിന്റെ. 1000 എന്തിനാ 1000 ബ്രഹ്മവർഷം അല്ലേ? അല്ല, 100 ബ്രഹ്മവർഷം. 100 ബ്രഹ്മവർഷം. ബ്രഹ്മാവ് 100 വർഷമാണ് ബ്രഹ്മാവ് ജീവിക്കുന്നത്. അത് ബ്രഹ്മാവിന്റെ ആയുസാണ്. അതെ. അത് നമ്മളെ ആയുസായിട്ട് വരുമ്പോ അതിനെ കണക്ക് കൂട്ടേണ്ടത് 311 ലക്ഷം കോടി വർഷം. ക്ലിയർ ആയില്ലേ? അതെ. മാതാജി, അധമശക്തിയും ഉയർന്ന ശക്തിയും ഏതാണെന്നല്ലേ ചോദിച്ചാണ്? അധമശക്തി. അപ്പൊ പരാശക്തി രാധാറാണി. അതിന് ഉദാഹരണം രാധാറാണി. ഉയർന്ന ശക്തി അപരാശക്തി. അപരാശക്തി അധമശക്തി അത് ദുർഗാദേവി. അത് ദുർഗാമാതാവ്. ക്ലിയർ ആയില്ലേ? വേറെ സംശയങ്ങളുണ്ടോ? ഈ ഏകപാദ് വിഭൂതി അതെന്താ? ഏകപാദ് വിഭൂതി, ശ്രീപാദ് വിഭൂതി. ത്രിപാദ്. ഏകപാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഭൗതിക ശക്തി. ഏകപാദ് അതായത് ഭൗതിക ശക്തി എന്നാണ് ഭൗതിക ലോകം. 25%. 75% ഭഗവാന്റെ ആത്മീയ ശക്തി. 75%. അതിന് ത്രിപാദ വിഭൂതി എന്ന് പറയും. 3, മറ്റേത് 1. ഏകപാദ് ഭഗവാന്റെ ഭൗതിക ശക്തി, ശ്രീപാദ് ആത്മീയ ശക്തി. ഭൗതിക ശക്തിയില് 4-ൽ 1 എന്ന് വന്നാലല്ലേ കറക്റ്റ് വരുള്ളൂ. അതന്നെ, അത് എഴുതാ. 75%. ആത്മീയ ശക്തി 75%, മറ്റേത് 25%. 11 പറഞ്ഞതിൽ 11 ഭഗവത്ഗീത 8 ഭഗവാന് കലർപ്പില്ലാതെ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ സമീപിക്കാൻ കഴിയൂ. അനന്യമായ ഭക്തി, കലർപ്പില്ലാത്ത ഭക്തിയുത സേവനങ്ങൾ. 12 കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ചന്ദ്രൻ
എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിൽ ഉയർത്തപ്പെടുന്നു. അതായത് ഞാൻ അങ്ങോട്ട് ചോദിക്കാം, നമുക്ക് കാമ്യകർമ്മം ചെയ്താൽ എന്താ സംഭവിക്കുക? നമുക്കറിയില്ല അത് ഹരേഷ്ണ. നമ്മൾ മോളിക്കും താഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പിന്നെ അവിടെ കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ പിന്നെയും തിരിച്ചു വരും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചിലപ്പോ താഴത്തേക്ക് പോകും, ചിലപ്പോ മോളിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. മാതാജി, എന്തുകൊണ്ടാണ് ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ? അത് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടെന്നാണ്. അത് ഇച്ചിരി കൂടി നീട്ടി പറയുന്നുണ്ട് ഇതില്. അത് കാരണം എന്താന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഭഗവാൻ ശ്രീകൃഷ്ണനെ മുന്നിൽ നിർത്താതെ ബദ്ധജീവാത്മാക്കൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ നോക്കുമ്പോൾ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങളിൽ അതീതമായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. 2 സെന്റൻസ് വരുന്നുണ്ട്. 2 പോയിന്റ്. ഒന്ന് ഭഗവാനെ മറക്ക, ഒന്ന് ഭൗതികതയെ കീഴടക്കാൻ ശ്രമിക്കുക. നമ്മൾ ഇത് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടേ അതില് കുറച്ച് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ബദ്ധാത്മാക്കൾക്ക്? അതിലുണ്ടായിരുന്നു ക്വസ്റ്റ്യനെ. അതിലുണ്ട് കുറെ റിപ്പീറ്റേഷൻ ഭഗവത്ഗീതയുടെ പോയിന്റ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ ഇത്ര എഴുതിയിട്ടുള്ളൂ, ഭഗവാനെ മറക്കുന്നതിലാന്ന് മാത്രമല്ലേ എഴുതിയിട്ടുള്ളൂ. അതെ, അത്ര എഴുതിയിട്ടുള്ളൂ. ജ്ഞാനികൾക്കും യോഗികൾക്കും എന്താണ് സംഭവിക്കുന്നത്? ജ്ഞാനികളും യോഗികളും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നതാണോ? 13ാമത്തെ ലോകം മഹർലോകത്തിൽ പോകും. ഉത്കൃഷ്ടമായ ലോകങ്ങളായ മഹർലോകം, തപോലോകം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മോളിത്തെ ലോകത്ത് തന്നെ ജനറലായിട്ട് 2ആയിട്ട് തിരിച്ചിരിക്കണം. അപ്പൊ അതില് സ്വർഗലോകം വരെയാണ് നമ്മള് സാധാരണ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവര് പോവാം. അതിന്റെ മോളിത്തെ ലോകങ്ങളാണ് ജനലോകം, തപോലോകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലോകങ്ങൾ, ബ്രഹ്മലോകങ്ങള്. അതിലേക്ക് കടക്കണമെങ്കിൽ എന്താണ് യോഗ, ജ്ഞാനം ഇതൊക്കെ വേണം. അതാണ് ബ്രഹ്മം. അപ്പൊ അത് അത് കഴിഞ്ഞിട്ടും അവരെന്താണ് അവിടുന്ന് ഉയരും. കാരണം അവര് കാര്യങ്ങൾ അറിയുന്ന വ്യക്തികളാണ്. അവര് ഉയർന്ന് ജ്ഞാനം അന്വേഷിക്കുന്നവര് എവിടം വരെ എത്തും? അവര് ഭഗവാന്റെ ബ്രഹ്മസാക്ഷാത്കാരം, ആ പ്രകാശ വലയം വരെ എത്തുവര്. പിന്നെ അടുത്തവർ എന്ത് ചെയ്യും? യോഗികൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയണവരുണ്ട്. അവർ കുറച്ചും കൂടെ ഉയർന്നിട്ട് എന്താണ് പരമാത്മാവ് സാക്ഷാത്കാരം വരെ അവരെത്തും. ഇവര് രണ്ടുപേരും പിന്നെന്താണ് ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാത്രമേ എവിടേക്ക് എത്തുള്ളൂ? ഭഗവാൻ സാക്ഷാത്കാരത്തിൽ എത്തുള്ളൂ. അതാണ് 4 കുമാരന്മാരെ കാര്യം നമ്മൾ പഠിക്കുന്നത്. കുമാരന്മാരെന്താണ്? ഭഗവാനെ അർപ്പിച്ച ആ പൂക്കളുടെ ഗന്ധം നുകരുമ്പോഴാണ്. അവര് യോഗികളാണ് അല്ലെ 4 കുമാരന്മാര്. അപ്പൊ അവര് ആ ഭഗവാൻ അർപ്പിച്ച ആ പൂക്കളുടെ ഗന്ധം നുകരാണ്. ആ സമയത്താണ് അവര് ഭക്തിയിലേക്ക് കടക്കുന്നത്. അതാണ് ഭഗവാന്റെ ലീലകൾ. ഭക്തന്മാരെ, ഇങ്ങനത്തുള്ള യോഗികളെയും ജ്ഞാനികളെയും ഭക്തനാക്കാണ് ഭഗവാന്റെ പല ലീലകൾ കൊണ്ട് നമ്മൾ പറയുന്നത്. അവർക്ക് എല്ലാ ലോകത്തിലും സഞ്ചരിക്കാൻ പറ്റും. ഈ ജ്ഞാനികൾക്കും യോഗികൾക്കും അവർക്ക് എല്ലാ ലോകത്തിലേക്കും സഞ്ചരിക്കാൻ പറ്റും. ജ്ഞാനികൾക്കും യോഗികൾക്കും ആത്മീയ ലോകത്തിലേക്കും കടക്കാൻ പറ്റും, ഭൗതിക ലോകത്തിലേക്കും കടക്കാൻ പറ്റും. ആത്മീയ ലോകത്തിലേക്ക് അവരെത്തും. പക്ഷെ ഭക്തിയിലേക്ക് എത്തണമെങ്കിൽ, ഭഗവാൻ സാക്ഷാത്കരിക്കണമെങ്കിൽ എന്താണ് അത്? അവർക്ക് അത് ചെയ്തേ പറ്റും. കാമ്യകർമ്മങ്ങൾ എന്താണ്? അവരെ മാക്സിമം നമുക്ക് കേട്ടിട്ടുള്ള അങ്ങനെയല്ലേ, എവിടെ പോകണം? സ്വർഗത്തിൽ പോകണം. അത്ര പേരെ നമുക്ക് കേട്ടിട്ടുള്ളൂ. നമ്മുടെ ലെവൽ അത്രേ ഉള്ളൂ. അതിന് സ്വർഗ്ഗലോകം വരെ പറഞ്ഞത്. കാമ്യകർമ്മികൾ മാക്സിമം വരെ എത്താ സ്വർഗ്ഗലോകമാണ്. ഭൂവർലോകം, സ്വർലോകം, പിന്നീട് മഹർലോകം, ജനകലോകം, തപോലോകം, പിന്നെ ബ്രഹ്മലോകം. അത് അടുത്ത ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാനെ അന്വേഷിക്കുന്ന യോഗികൾക്ക് മാത്രമേ ആ ലോകത്തിലേക്ക് കടക്കാൻ പറ്റും. ഋഷീശ്വരന്മാരെന്നൊക്കെ പറയുന്നത് അവരാണ്. അവർക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റും. അവര് കടന്നു ഉയർന്ന് അവരോടെത്തും ബ്രഹ്മസാക്ഷാത്കാരത്തിലും അല്ലെങ്കിൽ പരമാത്മാ സാക്ഷാത്കാരത്തിലെത്തും. അതും കൂടെ കുറച്ചും കൂടെ ഉയർന്നിട്ടാണ് അവര് ആ ഭക്തൻ എന്നുള്ള അവസ്ഥയിലെത്തുന്നത്. അതിന് അയാൾ 4 കുമാരന്മാരെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. അവരവിടെ എത്തുന്നവരെയും അവർ വിശ്വസിക്കില്ല. അങ്ങനെ പിന്നെ ഭഗവാന്റെ ഭഗവാൻ അർപ്പിച്ച പൂക്കളുടെ ഗന്ധം നുകരുന്നതോടുകൂടി അവർക്ക് അതിന്റെ ആനന്ദം മനസ്സിലാവുന്നത്. പിന്നെ അവർ ഭക്തരായി മാറുന്നു. അങ്ങനെ പല കഥകൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ക്ലിയറായില്ലേ ഹരേഷ്ണ? മന്ത്രം 15 നമ്മൾ പറഞ്ഞല്ലേ? ഹിരൺമയേന പാത്രേണ. അത് നമ്മൾ നേരിട്ട് മന്ത്രമാണ് അല്ലാതെ. അതെ, മന്ത്രം 15 വിശദമാക്കുക. നേരിട്ട് മന്ത്രം അതിന്റെ വിവർത്തനം മാത്രമേ ഉള്ളൂ. പിന്നെ
ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന പ്രഭാപൂരത്തെ വിവരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ 15. അമൃതവും അക്ഷതവും അല്ലേ? അത്യന്തിക അതെ, അതെ. അമൃതും അക്ഷയവും അത്യന്തിക സുഖത്തിന്റെ അത്യന്തിക സുഖത്തിന്റെയും അക്ഷയല്ല അക്ഷതം. അക്ഷയമാണ്. അക്ഷതം. അമൃതവും അക്ഷയവും അത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തി ശൂന്യബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഞാൻ തന്നെ. പിന്നെ അതാണ്. അപ്പൊ മെയിനായിട്ട് പറയും നിരാകാര ബ്രഹ്മത്തിന്റെ പിന്നെന്താ പറഞ്ഞത്? നിരാകാര ബ്രഹ്മം പ്രഭാപൂരത്തെ വിവരിക്കുന്നത് എങ്ങനെ? ഭക്തൻ ഭഗവാൻ പറഞ്ഞോളൂ നിഷാദാജി. ഓക്കെ, പറഞ്ഞോളൂ. ഭഗവത 14:27 വിവരിക്കുന്നത് എന്താണെന്നല്ലേ ചോദ്യം? അതെ. അതിന്റെ ആൻസർ പറഞ്ഞ് ആരാ പറയണു? നിഷമാതാജി ആണോ? ഷിജാമാതാജി അല്ലേ പറഞ്ഞത്? ഞാൻ പറയണോ? പറഞ്ഞോളൂ. ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന പ്രഭാപൂരത്തെ വിവരിക്കുന്നത് എങ്ങനെ? അമൃതവും അക്ഷയവും അത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ എന്നതാണ് ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിർഗളിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഷോർട്ടായിട്ട് വേണമെങ്കിൽ എഴുതാം. ഇത്രയും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും എഴുതാം നിരാകാര ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. എല്ലാത്തിന്റെയും കേന്ദ്രം അല്ലെങ്കിൽ എല്ലാത്തിനും ഉത്ഭവിക്കുന്നത് ഭഗവാനിൽ നിന്നാണ് എന്ന് എഴുതിയാലും കറക്റ്റാണ്. ഓക്കെ, ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ എഴുതിയാലും നല്ലതാണ്. ഇത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഷോർട്ടായിട്ട് എഴുതുന്നവർക്ക് അങ്ങനെ എഴുതാം. അന്നേരം നിരാകാര ബ്രഹ്മത്തിന്റെയും അടിസ്ഥാനം ഭഗവാനിൽ നിന്നാണ്. ഓക്കെ, അടുത്തത് വരുന്നത് മൂന്നാമത്തത് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ. അതായത് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം എന്ന് പറയുമ്പോ പ്രകാശം, പരമാത്മാവ് എന്ന് പറയുമ്പോ നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവ് തന്നെ ചതുർഭുജ രൂപം. ഭഗവാൻ എന്ന് പറയുമ്പോ ആ സമ്പൂർണ്ണ രൂപം, പരമപുരുഷന്റെ പൂർണ്ണ രൂപം. ഓക്കെ, അടുത്തത് വരുന്നത് ഈശോപനിഷത്തിൽ ശ്രുതിമന്ത്രത്തിൽ പരമപുരുഷനെ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പുഷൻ അഥവാ അത്യന്തികമായ പരിപാലകൻ എന്ന്. അത്യന്തികമായ പരിപാലകൻ എന്നാണ് പറയുന്നത്. പുഷൻ എഴുതിട്ടുള്ളത്. പുഷൻ അല്ലേ? പുഷൻ അഥവാ അത്യന്തികമായ പരിപാലകൻ. പുരുഷനില്ല, പുഷൻ. ആ മന്ത്രത്തിലുള്ള ഒരു വേർഡാണത്. ഓ, ശരി. ഞാനത് വിട്ടുപോയതാണോ? വിട്ടുപോയതാ വിചാരിച്ചു. ഇല്ല, ആ മന്ത്രത്തിലുള്ള ഒരു വേർഡാണ് പുഷൻ. ഹിരൺമയേന പാത്രമാണ് അതിൽ വരുന്നതാണത്. ഓക്കെ, അടുത്തത് എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? ശുഷ്ക ഊഹോപഹങ്ങളെയും സംയോഗമെന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്. തന്റെ സഹചാരികളെ രസിപ്പിക്കാനായിട്ട് അഗാസുരൻ, ബാഗാസുരൻ, പ്രലംബാസുരൻ, പൂതന തുടങ്ങി നിരവധി അസുരന്മാരുടെ നിഗ്രഹണം, വെണ്ണം മോഷ്ടിക്കൽ എന്നീ കുസൃതികളൊക്കെ കാണിച്ച ലീലകൾ. അപ്പൊ ലീലകള് നമ്മൾ അത്ര ഇതില്ലെങ്കിൽ എന്തിനാണെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? അതായത് ഈ സംഖ്യയോഗക്കാര് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഊഹാപോഹക്കാര് അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം, ഇവരൊക്കെ ഹഠയോഗക്കാര്, ഇവരൊക്കെ തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. ഷോർട്ടായിട്ട് പറയുമ്പോ, അതായത് ശരിക്കും അവർക്ക് ആ ആനന്ദം ലഭിച്ചിട്ടില്ല. ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ ഭക്തിയുടെ ആനന്ദം ലഭിച്ചിട്ടില്ല. അപ്പൊ ആ ലീലകളിൽ കൂടി അവരെ അതിലേക്ക് കൊണ്ടുവരാണ് ചെയ്യുന്നത്. മനസ്സിലായോ? തന്റെ സഹചാരികളെ രസിപ്പിക്കാനായിട്ട് എഴുതണം. അതും കൂടെ എഴുതാം. പക്ഷെ സത്യത്തിൽ അതാണ്. അപ്പൊ അതും കൂടെ വേണമെങ്കിൽ ആ പോയിന്റിൽ എഴുതാം. മെയിൻ ആയിട്ട് ഈ രണ്ട് എഴുതേണ്ടത് ഇതാണ്. ഇവർക്ക്
ഇവരെ പ്രത്യേകിച്ച് ബ്രഹ്മസാക്ഷാത്കാരവും പിന്നെ അതുപോലെ തന്നെ പരമാത്മ സാക്ഷാത്കാരവും അല്ലെങ്കിൽ അവർത്തികത അങ്ങനത്തെ ഒക്കെ ഉള്ള രീതിയിലുള്ള വ്യക്തികളെ, ശൂന്യവാദികളെ, ഇവരൊക്കെ എന്തിനാണ് ഇവരൊക്കെ ഭഗവാനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ലീലകൾ സൃഷ്ടിച്ചതെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് കൃഷ്ണൻ അതായത് അഞ്ചാമത്തെ ഒന്നും കൂടെ ക്ലിയർ ആക്കിയിട്ട് അഞ്ചാമത്തത് അതൊന്നും കൂടെ ക്ലിയർ ആക്കി പറഞ്ഞുതരൂ. മാതാജി എഴുതിയ പോയിന്റ് ഒന്ന് വായിച്ചെന്ന്. തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം. ഓക്കെ ഓക്കെ. അപ്പൊ അതിൽ കൂടെ ഇതും കൂടെ എഴുതാ, ഈ 2 പോയിന്റും കൂടെ എഴുതാ. ഒന്നെന്ന് സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും നിരപേക്ഷ സത്യം കണ്ടെത്തുന്നവരെയും, അത് നിരപേക്ഷ സത്യം കണ്ടെത്തുന്നതിന് ബ്രഹ്മസാക്ഷാത്കാരന് വേണ്ടി ശ്രമിക്കുന്നവര്, പരമാത്മാവ് വേണ്ടി ശ്രമിക്കുന്നവരെയും ഇവരെയൊക്കെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാനീയ ലീലകൾ കാണിച്ചത്, ലീലകൾ സൃഷ്ടിച്ചത്. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം ആര് വായിക്കുന്നത്? മാതാജി പോയോ? കാണാല്ലേ. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? പരമാത്മാവ് പ്രഭുജി ഹരേ കൃഷ്ണ, മുഴുവനായിട്ട് എഴുതാൻ കഴിഞ്ഞില്ല. കുഴപ്പമില്ല, അടുത്തത് പറ. എന്താണ് സൃഷ്ടി വ്യാപാരങ്ങൾ എങ്ങനെ നിർവഹിക്കുന്നത്? അതന്നെ, ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എഴുതിയപ്പോ ബ്രഹ്മജ്യോതിസ് മുഴുവനായിട്ടൊക്കെ കേട്ടില്ല. അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. മുഴുവൻ എഴുതിയിട്ടൊന്നുമില്ല, ഇത്രേ എഴുതിയുള്ളൂ. അതിങ്ങനെ പറഞ്ഞേക്ക്, പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാവത്താൽ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപരിച്ചിരിക്കുന്നു. അതാണ് എഴുതേണ്ടത്. അതായത് പരമാത്മാവ് എന്ന രൂപയില് ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അതിലൂടെയാണ് സൃഷ്ടികർമ്മങ്ങളൊക്കെ ഭഗവാൻ ചെയ്യുന്നത് തന്നെ. ഭഗവാൻ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ഒന്നും കൂടെ വിവരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പുരുഷാവതാരങ്ങളിലൂടെ എന്ന് പറഞ്ഞ ഷോർട്ടായി. പുരുഷാവതാരത്തിൽ വരുന്നതാണ് കാരണോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു, പരമാത്മാവൊക്കെ അതിൽ വരുന്നതാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചത് കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ? അത് പുരുഷാവതാരങ്ങളിലൂടെയാണെന്ന് എഴുതിയാ മതിയോ? പുരുഷാവതാരങ്ങളിൽ കൂടിയാണെന്ന് എഴുതിയാൽ മതി. പിന്നെ ഏഴാമത്തത് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ എന്തു പറയുന്നു? അതായത് പരമാത്മാവ്, ഭൗതിക സൃഷ്ടി, ശ്രുതി സംഹാരം എന്നിവ. പരമാത്മാവ് ഷോർട്ടായിട്ട് പരമാത്മാവ് എഴുതാം. അടുത്തത്, ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? അയാൾ 24 ഭൗതിക ഘട്ടങ്ങളെയും ഉജ്ജ്വലപ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഈ 2 പോയിന്റ് ഉള്ളൂ. 2 സെഷൻ തിരിക്കണം. ആദ്യം ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ 2 ഘട്ടങ്ങൾ ഏതാണ്? ഉജ്ജ്വലപ്രഭയും ഭഗവാന്റെ പരമാത്മ രൂപയും കഴിഞ്ഞതിന് ശേഷമാണ് പൂർണ്ണ രൂപത്തിലേക്ക് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, പുരുഷാവതാരം മഹാവിഷ്ണു, അതായത് വിഷ്ണു, ക്ഷീരസായി. 3 വിഷ്ണു രൂപങ്ങളാണ്. കാരണോദയസായ വിഷ്ണു, ഗർഭോദയസായ വിഷ്ണു, ക്ഷീരോദയസായ വിഷ്ണു. കാരണോദയസായ കാരണോദയസായ വിഷ്ണു, ഗർഭോദയസായ വിഷ്ണു, ക്ഷീരോദയ. നമ്മൾ ആൻസർ എഴുതുമ്പോ ഷോർട്ട് ആയിട്ട് എഴുതാം, വലിയ ആൻസർ എഴുതണ്ട. മനസ്സിലായി? നമ്മൾ ആ ഷോർട്ട് ആയിട്ടുള്ള പോയിന്റ് മാത്രം എഴുതിപ്പോ. നമ്മൾ ഇത്ര എഴുതി നമ്മൾ പഠിക്കുക, നമുക്ക് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ ഷോർട്ട് ആയിട്ട് ആൻസേഴ്സ് എഴുതാം കേട്ടോ.
കാരണോദയവിഷ്ണു മഹാവിഷ്ണു എന്ന് എഴുതിയാലും മതിയല്ല, മഹാവിഷ്ണു എന്ന് എഴുതിയാലും മതിയല്ല. മഹാവിഷ്ണു എഴുതണം, കാരണോദയശായ വിഷ്ണു എന്ന് എഴുതണം. കാരണോദയശായ വിഷ്ണുവിനെ മഹാവിഷ്ണു എന്ന് പറയാം. അപ്പൊ നമ്മൾ മഹാവിഷ്ണു എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ കുറച്ചാളും ഈ കാരണോദയശായ വിഷ്ണു എവിടെ പോയി എന്ന് ചിന്തിക്കും നമ്മൾ. കാരണോദയശായ വിഷ്ണുവിനാണ് മഹാവിഷ്ണു എന്ന് എഴുതാം, മഹാവിഷ്ണു എന്ന് പറയാം. അപ്പൊ കാരണോദയശായ വിഷ്ണുവിനെ മഹാവിഷ്ണു എന്നും പറയും. ഗർഭോദയശായ വിഷ്ണു, ക്ഷീരോദയശായ വിഷ്ണു. ഇതിൽ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്ന. ഈ ക്ഷീരോദയശായ വിഷ്ണുവിനെയാണ് പരമാത്മാവ് എന്നും പറയുന്നത്. ക്ഷീരോദയശായ വിഷ്ണു പബ്ലിക് പരമാത്മാവ്. അതെ, വിഷ്ണു പരമാത്മാവ് എന്ന ഭാവത്തിലുള്ള വിഷ്ണുവിന്റെ തത്വം ആരാണ്? ക്ഷീരോദായക വിഷ്ണു. പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ക്ഷീരോദയശായ വിഷ്ണു. പരമാത്മാവിനെ ക്ഷീരോദയശായ വിഷ്ണു എന്ന് പറയും. ഓക്കെ. പിന്നെ ബ്രഹ്മവിഷ്ണു മഹേശ്വരനിലെ വിഷ്ണു തത്വവും ആരാണ്? ഗർഭോദായകശായി വിഷ്ണു. അല്ല, ബ്രഹ്മ വിഷ്ണു മഹേശ്വരിമാരിലെ വിഷ്ണു ക്ഷീരോദയശായ വിഷ്ണു. അതെ, ക്ഷീരോദായി വിഷ്ണു. ക്ഷീരോദയശായ വിഷ്ണു. ആ വിഷ്ണു ആണ് നമ്മളെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെ, ബ്രഹ്മാണ്ടത്തിനുള്ളിൽ ഇരുന്നിട്ട്. ഗർഭോദയശായ വിഷ്ണു ഇപ്പൊ സൃഷ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല അവിടെ. എല്ലാത്തിലും ക്ഷീരോദയന വിഷ്ണു. മഹാവിഷ്ണു അല്ല, മഹാവിഷ്ണു കാരണോദയശായ വിഷ്ണു. പരമാത്മാവ് രൂപേണ നമ്മളെ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവ് രൂപേലിരിക്കുന്ന ക്ഷീരോദയശായ വിഷ്ണു തന്നെയാണ് നമ്മ പറയുന്ന ഈ വിഷ്ണു. ഏത്? സൃഷ്ടി സ്ഥിതി സംഹാരത്തിലുള്ള സ്ഥിതി. ബ്രഹ്മത്തിന്റെ മൂലകാരണം ആരാണ്? അടുത്ത ക്വസ്റ്റ്യന്. പരമദിവ്യോത്തമ പുരുഷൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ. ബ്രഹ്മത്തിന്റെ മൂല്യകാരണം ശ്രീകൃഷ്ണൻ ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. ഓക്കെ. ഭഗവത്ഗീത 6:46-47 പ്രസ്താവിക്കുന്നത് എന്താണ്? അതായത് നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ പരമാത്മ ആജ്ഞാനികൾ, അതായത് പരമാത്മഭാവത്തെ ഉപാസിക്കുന്നവർ യോഗികൾ, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ചാണ് താരതമ്യ പഠനമാണ് ചെയ്തത്. അതിലതൊന്നും അത് കറക്റ്റാ. പക്ഷെ അതില് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, തപസ്സികളെക്കാളും ജ്ഞാനികളെക്കാളും കർമ്മികളെക്കാളും ശ്രേഷ്ഠനാണ് യോഗി. ആ സ്റ്റെപ്പുകളാണ് അതിൽ പറയേണ്ടത്. അതായത് കർമ്മികളെക്കാളും ബെറ്ററാണ് ജ്ഞാനികള്, ജ്ഞാനികളെക്കാളും ബെറ്ററാണ് യോഗികള്, യോഗികളെക്കാളും ബെറ്ററാണ് ഭക്തര്. നമ്മൾ കർമ്മം ചെയ്യുന്നവരാണ്, നമ്മളേലും ബെറ്ററിനായിരുന്നു അതിനെപ്പറ്റി അറിവുള്ളവര് അല്ലെ. അപ്പൊ ജ്ഞാനികള്. അതിനേലും ഉയർച്ചയുള്ളവരാണ് അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുന്നവര്, അത് യോഗികള്. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയപ്പോ ഭഗവാന്റെ സാക്ഷാത്കാരം മനസ്സിലാവണം, അവര് ഭക്തര്. മനസ്സിലായി? അപ്പൊ ആദ്യം കർമ്മികള്, പിന്നെ ജ്ഞാനികള്, യോഗികള്, പിന്നെ ഭക്തര്. ഓക്കെ. അടുത്തത് ഇത് മാത്രമേ അടുത്തത് ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടരാരാണ്? യോഗികളല്ല, ശുദ്ധ ഭക്തര്. വൈദിക ജ്ഞാനം നേടി ജ്ഞാനികൾ അങ്ങനെ എഴുതണോ? ആരാണ് ഏറ്റവും ഉയർന്നവര്? ഭക്തരിനെ എഴുതരുത്, ശുദ്ധ ഭക്തർ. ഭക്തരും ശുദ്ധ ഭക്തരും വെവ്വേറെ വ്യത്യാസമുണ്ട്. യോഗികൾ എഴുതാൻ പാടില്ല അല്ലെ? അതൊന്നുമില്ല. ശുദ്ധ ഭക്തർ. ഭഗവാന്റെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ ശുദ്ധ ഭക്തരായിട്ടുണ്ടാവണം. ശുദ്ധ ഭക്തർ, പരിശുദ്ധ ഭക്തർ, പ്യുവർ ഡിവോട്ടി. ഭക്തിയോഗത്തിലൂടെ നിരന്തരം ഭജിക്കുന്നവർ എന്ന് പറഞ്ഞാലും പോരെ പ്രഭുജി? ഭക്തിയോഗം വന്നു കഴിഞ്ഞാൽ ശരിയാണ്. അപ്പൊ അതിലും കുറച്ചുകൂടെ അത് ആരാണെന്ന് ചോദിക്കുമ്പോ ശുദ്ധ ഭക്തർ. ശരി, ശുദ്ധ ഭക്തർ. അത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിൽ ആർക്കും ഡൗട്ട് ഉണ്ടോ? ക്വസ്റ്റ്യൻസ് ആൻസർ പതിനാലാമത്തെ ഭക്തർ, ശുദ്ധ ഭക്തർ. ഏറ്റവും വിശുദ്ധത അവൻ ആരാണ്? ശുദ്ധ ഭക്തർ. ശരി. അതെ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ആരെങ്കിലും? ക്ലിയർ അല്ലേ? അപ്പൊ ഞാൻ ആൻസർ എഴുതുമ്പോഴേ ഷോർട്ട് ആയിട്ട് എഴുതാൻ ശ്രമിക്കാം നമ്മള്. നമുക്ക് അല്ലാതെ നമ്മള് പഠിക്കുകയില്ല. നമ്മള് കുറെ എഴുതുമ്പോ പിന്നെ നമുക്ക് പറയുമ്പോ തന്നെ നമുക്ക് സംശയങ്ങൾ വരും. മാക്സിമം ഷോർട്ട് ആയിട്ട് എഴുതാൻ നോക്കാം. ചിലപ്പോൾ വലുതായിട്ട് എഴുതേണ്ടി വരും, അതിന് വലുത് എഴുതാം.
അല്ലാത്തതിന് പുരുഷാവതാരങ്ങൾ എന്ന് ചോദിക്കുമ്പോ അപ്പൊ പുരുഷാവതാരങ്ങൾ മാത്രം എഴുതാം. നമുക്കറിയാം കാരണോദ്ദേശായ വിഷ്ണുവാണ് പ്രപഞ്ചം സൃഷ്ടിച്ചെന്നൊക്കെ അറിയാം നമുക്ക്. പക്ഷെ നമ്മളത് പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ല, പഠിച്ചു പോയിട്ടുള്ള കാര്യത്തിന് ഷോർട്ടായിട്ട് എഴുതണമാണല്ലോ നമ്മൾ. അപ്പൊ അത് മാക്സിമം ഷോർട്ടായിട്ട് എഴുതാൻ ശ്രമിക്കും. അപ്പൊ എല്ലാവരും മൈൻഡിൽ നിൽക്കുകയും ചെയ്യരുത്. ഭയങ്കര ലോങ് ആയിട്ട് എഴുതുമ്പോ നമുക്ക് ചിലപ്പോ മെയിൻ പോയിന്റിൽ നിന്നൊക്കെ മാറിപ്പോകും നമ്മള് പ്രശ്നം. അപ്പൊ അതൊന്ന് ശ്രമിക്കുക എല്ലാവരും. പിന്നെ എല്ലാവരും എഴുതാൻ ശ്രമിക്കുക, എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ശ്രമിക്കുക. അപ്പൊ എന്താണ്, നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ പറയില്ല ബുക്കായാലും നമ്മൾ അല്ലെങ്കിൽ പ്രസന്റേഷൻ നമ്മളെ ക്ലാസ് കാണും, രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് കാണും. അപ്പൊ എന്താ ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവര് ബുക്ക് വാങ്ങിക്കാം. അപ്പൊ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ ബുക്ക് വായിക്കും. അതിനു വേണ്ടിയാണ് ക്വസ്റ്റ്യൻ ആൻസർ മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ ബുക്ക് വായിച്ചിട്ട് അപ്പൊ അതിൽ നമ്മൾ ബുക്ക് വായിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ ആൻസർ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കറക്റ്റ് ചെയ്ത് പോകുമ്പോൾ എന്താണ്, ഒരു 3-4 പ്രാവശ്യം നമ്മൾ ബുക്ക് വായിച്ച പോലെ ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് പെട്ടെന്ന് മറന്നു പോകില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് തന്നെ ഈ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ തന്നെ ആഡ് ചെയ്യാൻ കാരണം അതാണ്. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ ഇത് കഴിഞ്ഞില്ലേ, ഇതിൽ ക്ലിയർ ആയില്ലേ? വേറെ ഒന്നുമില്ലല്ലോ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത 16ാമത്തെ ശ്ലോകത്തിൽ കിടക്കാം. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഓൺ ചെയ്തോളൂ കേട്ടോ, ഹരേ കൃഷ്ണ. കാരണം വീഡിയോ ഓൺ ചെയ്യുമ്പോൾ നമ്മളൊരു ഇന്ററാക്ഷൻ നടക്കുള്ളൂ. ഇപ്പൊ മാതാജിമാരെ എനിക്ക് അറിയാം, ജയലക്ഷ്മി മാതാജിനെ അറിയാം, ലക്ഷ്മി മാതാജിനെ അറിയാം. നമ്മൾ ഇന്ററാക്ഷൻ നടക്കുന്ന കാരണം കൊണ്ടാണ്. അതായത് നമുക്കറിയില്ല ആരാണെന്ന് സംസാരിക്കണമെന്നും അറിയില്ല, ആർക്കാണ് ഡൗട്ടുകളൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ചെയ്യാൻ പറ്റുന്നവര് ഓൺ ചെയ്യാ, ഡൗട്ടുകൾ ചോദിക്കാൻ പറ്റുന്നവര് ചോദിക്കുക. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ ചെന്നപ്പോൾ എന്റെ ഉള്ളിലുള്ള സംശയം മറ്റുള്ളവരുടെ ഉള്ളിൽ സെയിം തന്നെ ആയിരിക്കും. അപ്പൊ ചിലത് എനിക്കറിയാം. അത് കുഴപ്പമില്ല. അങ്ങനത്തെ വല്ല എമർജൻസി വരുമ്പോ നമ്മൾ ഓഫ് ചെയ്ത് വെക്കാം, അതിനൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾ ക്ലിയർ ചെയ്ത് പോയി കഴിയുമ്പോഴേ അപ്പൊ എന്താണ് നമുക്ക് ഓർമ്മ വരും ചോദ്യങ്ങൾ. അപ്പൊ എല്ലാവരും ചോദിക്കാൻ ശ്രമിക്കാം. എല്ലാവരും എനിക്കെല്ലാം കിട്ടണമെന്നല്ല, ഞാൻ അത് നോക്കിയിട്ടെങ്കിലും പറഞ്ഞുതരാൻ പറ്റും എനിക്ക്. അത് നമ്മൾ സത്സംഗാണ്. നമ്മള് എപ്പോഴും ഇത് ചിന്തിക്കരുത്, നമ്മളിത് പഠിച്ചു പോകുന്നതല്ല, നമ്മൾ എന്തൊരു ഗ്രൂപ്പായിട്ട് സത്സംഗത്തിൽ ഇരിക്കണ പോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ പറയണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം, പറയണ്. അതാണ് നമ്മൾ കഥകളൊക്കെ ഉൾപ്പെടുത്തുന്നൊക്കെ പറയുന്നത്. കഥകൾ കേൾക്കണ ഈ 1 മണിക്കൂർ നമ്മൾ സത്സംഗത്തിൽ ഇരിക്കുകയാണ്, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം അതിൽ കൂടെ. പ്രഭുജി, ഹരേ കൃഷ്ണ. പ്രഭുജി, ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വീഡിയോ ഓൺ ചെയ്ത ചിലപ്പോ പിന്നെ എന്താ സൗണ്ട് കട്ടായി പോകും, വീഡിയോ ഓൺ ചെയ്യാത്ത. ഓക്കെ, അതൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ അത് അറ്റ്ലീസ്റ്റ് ഇന്റിമേറ്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പൊ അല്ലെങ്കിൽ വിചാരിക്കും എല്ലാവരും ഞാൻ മാത്രം ഇരുട്ടിനോട് സംസാരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യും. അല്ല പ്രഭുജി, എന്നും ഇങ്ങനെ പറയുമ്പോ എനിക്ക് തോന്നുന്നു, അതാണ് പറയാത്തത്. ഓക്കെ ഓക്കെ, നമുക്ക് അറിയില്ലേ, നമ്മ പഠിക്കുന്നതും ഒക്കെ നമ്മൾ ചെയ്യുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്. പക്ഷെ നമ്മ നോക്കുന്നത് കംപ്ലീറ്റ് ഇരുട്ടിലായി മാറും. ഹരേ കൃഷ്ണ. അപ്പൊ അതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ ഒരു സംശയം ചോദിക്കട്ടെ? നമ്മള് ബ്രഹ്മാവിനെയാണല്ലോ നമ്മൾ പിതാമഹൻ എന്ന് പറയണത്. ബ്രഹ്മാവിനെയാണ് പിതാമഹൻ. പക്ഷെ ബ്രഹ്മാവ് വന്നിരിക്കുന്നതും ഭഗവാനിൽ നിന്നല്ലേ? അതെ. അപ്പൊ നമ്മള് മഹാവിഷ്ണുവിനല്ലേ ശരിക്ക്, കൃഷ്ണനല്ലേ ശരിക്ക് പിതാമഹൻ എന്ന് പറയേണ്ടത്? അതെ, അത് പിതാമഹനല്ല. ഭഗവാന്റെ പേരും പിതാമഹന്റെ പിതാവിന് എന്തൊരു പേരുണ്ടല്ലോ, അതിന്റെ ഒരു പേര് പറയും, ഞാൻ പേര് മറന്നുപോയി. അങ്ങനെയാണ് ഭഗവാനെ പറയാം. പിതൃപിതാമഹൻ, പിതൃപിതാമഹൻ എന്ന് പറയും. പ്രപിതാമഹൻ. അതന്നെ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് നമ്മളിൽ നിന്ന് നമ്മളെ ബ്രഹ്മാണ്ടം. നമ്മളെ വീട്ടിൽ നമ്മളെ അച്ഛനമ്മയല്ലേ പറയാ, അതേപോലെ തന്നെ നമ്മളെ വീട്ടിലത്തെ പോലെയാണ് ബ്രഹ്മാണ്ടം. ഒരു അണ്ടമാണല്ലോ അല്ലെ ബ്രഹ്മാണ്ടം, ഒരു അണ്ടത്തിനുള്ളിൽ തന്നെയാണ്. ആ അണ്ടത്തിനുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ അതിലെ ഏറ്റവും വലിയ ആളാണ്, അവിടെ നിന്നാണ് നമ്മളെല്ലാം തുടങ്ങിയത്. അപ്പൊ ഏറ്റവും വലിയ ആള് ബ്രഹ്മാവ്, അതാണ് പിതാമഹ എന്ന് പറയുന്നത്. എല്ലാത്തിനും സ്റ്റാർട്ടിങ് അവിടെ നിന്ന്. അപ്പൊ അതിനൊരു മുള്ളില് ഭഗവാനുണ്ട്, ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നത്. അതും ഭഗവാനിൽ നിന്നല്ല, നമുക്ക് മനസ്സിലായി. ഭഗവാനിൽ നിന്നാണോ? അല്ലെ, ബ്രഹ്മാവ് എവിടെന്നാ വരുന്നത്? ഏത് വിഷ്ണു എന്നാ വരുന്നത്? ഹരേ കൃഷ്ണ.
മാതാജി ഹരേഷ്ണ, ഞാൻ നാളെ പൊസിഷൻ തരും. ഹരേഷ്ണ ഹരേ കൃഷ്ണ. ഗർഭോദാശയ വിഷ്ണു അല്ലേ? അതെ. ഗർഭോദാശയ വിഷ്ണു, ഗർഭോദാശയ വിഷ്ണു എന്നാണ് ബ്രഹ്മ വരുന്നത് അല്ല, നാഭിയിൽ നിന്ന് വരുന്നത്. നബിയിൽ നിന്ന്. ക്ഷീരോദാശയ വിഷ്ണുവാണ് നമ്മളെല്ലാവരും ഉള്ളിലിരിക്കുന്നത്. ക്ഷീരോദാശയ വിഷ്ണു പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്, നമ്മളെ പ്രപഞ്ചം ഈ ബ്രഹ്മാണ്ടത്തിലെ നിയന്ത്രിക്കുന്നത്, നമ്മളെ ബ്രഹ്മാണ്ടത്തിൽ നിയന്ത്രിക്കുന്നത് നമ്മുടെ ക്ഷീരോദാശയ വിഷ്ണു. ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളില് ക്ഷീരോദാശയ വിഷ്ണു. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ശ്വേതദ്വീപില് അവിടെ ചെന്നിട്ട് ഭഗവാൻ അവിടെ ചെന്ന് പറയുന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, നമുക്കിനി സമയം ഒന്ന് പോയല്ലേ? ഓക്കെ ഹരേഷ്ണ, നമുക്ക് സ്റ്റാർട്ട് ചെയ്തിടാം. 16ാമത്തെ മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. 16ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് പൂഷന്നേ കർഷയമ സൂര്യപ്രജാപതി വ്യൂഹം രശ്മിൻ സമൂഹ തേജോ യദതി രൂപ കല്യാണതമം തത്വേ പശ്യാമി യോത്സവസ്വ പുരുഷസ്സോഹസ്മി. പുരുഷന്നേ കർഷായമ സൂര്യപ്രജാപതി വ്യൂഹ രശ്മിൻ സമൂഹ തേജോ യദതി രൂപ കല്യാണതമം തത്വേ പശ്യാമി യോത്സവസ്വ പുരുഷസ്സോഹസ്മി. വിവർത്തനത്തിൽ പറയുന്നത്, പ്രഭു ആദിദർശനക പ്രപഞ്ചരക്ഷക സർവനിയമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമോ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപുരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോട് ബന്ധം പോലെയാണ്. അപ്പൊ ഭഗവാൻ, അത് ഭക്തൻ ഭഗവാനെ കാണുന്ന രംഗങ്ങളാണ്. അതായത് പരിപൂർണമായ ഭക്തിയിലേക്ക് കടക്കുമ്പോ ആ പ്രഭാവ രൂപത്തെ കാണുമ്പോ പറയാണ്, ആ വെളിച്ചം മുഴുവനും മാറ്റിത്തരണമേ, എന്നാലും എനിക്ക് അങ്ങയെ കാണാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. കഴിഞ്ഞ മന്ത്രത്തിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണ് 16ാമത്തെ മന്ത്രം. അതിൽ പറയാണ്, കാരണം എന്ന് വെച്ചാൽ അങ്ങും ഞാനുമായിട്ടുള്ള ബന്ധം അല്ലെ, മമവംശ ജീവലോ ഭഗവാന്റെ തന്നെ അംശമാണ്. അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ സൂര്യൻ ഇല്ലെങ്കിൽ നമ്മളില്ല അല്ലെ, അല്ലാതെ ഇന്റർലിങ്കാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഇല്ലെങ്കിൽ ഞാനില്ല. അപ്പൊ ഞാനും ഭഗവാനും അത്രയും ബന്ധമാണ് അല്ലെ, നമ്മളെ അച്ഛനമ്മ ഇല്ലെങ്കിൽ നമ്മളില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതേ സംഭവം തന്നെ ഭഗവാനെ ഞാൻ അങ്ങയുടെ അത്രയും അടുത്ത ആളാണ് എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അങ്ങയുടെ രൂപം കാണാൻ എനിക്ക് ആഗ്രഹിക്കുന്നു, അത് കാണിച്ചു തരാൻ. പിന്നെ ഭഗവാനെ പറ്റി വീണ്ടും പറയാണ്, പ്രപഞ്ചരക്ഷക സർവനിയമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവപരാവശ്യയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. എല്ലാതും ഭഗവാനെ പറ്റി വർണ്ണിക്കുകയാണ് ഭക്തൻ. അങ്ങനെയാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭാവാർത്ഥം, ഗുണപരവും സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതേപോലെ തന്നെ ഭഗവാനും ജീവജലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെ. വീണ്ടും അതിൽ പറയുന്നതാണ്, കാരണം എന്ന് വെച്ചാൽ അതാണ് പറഞ്ഞത്, നമ്മളും ബ്രഹ്മം തന്നെയാണ്. കാരണം എന്താണ്, ഭഗവാന്റെ അംശമാണ് നമ്മള്. അപ്പൊ സൂര്യരശ്മികൾ സൂര്യന്റെ അംശമാണ്. അപ്പൊ എന്താണ്, ഒരു തരത്തിൽ സൂര്യൻ ഇല്ലെങ്കിൽ പിന്നെ സൂര്യരശ്മി ഇല്ല. അപ്പൊ സൂര്യരശ്മി എന്ന് പറഞ്ഞ സൂര്യന്റെ ഭാഗം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മളില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതേപോലെ തന്നെ അതിന് പറഞ്ഞ സൂര്യൻ ഗുണപരമായിട്ട് സൂര്യകിരണങ്ങളും സൂര്യനും ഒന്ന് തന്നെ, അതായത് നമ്മളും ഭഗവാനും ഒന്ന് തന്നെ. അപ്പൊ എന്നാലും രണ്ടും രണ്ടുമാണ് അല്ലെ, സൂര്യനും സൂര്യന്റെ രശ്മി രണ്ടും രണ്ടാണ്. പക്ഷെ എന്താണ്, ഗുണപരമായിട്ട് ഒന്ന് തന്നെയാണ്. രണ്ടും ഒന്നും തന്നെയാണ്, രണ്ടും വ്യത്യസ്തമാണ്. ഇതുപോലെയാണ് ഭഗവാനും നമ്മളും. സൂര്യരശ്മി നമ്മൾ കിരണങ്ങൾ, ഒരേ പോയിന്റുകൾ മാത്രമേ ഉള്ളൂ അല്ലെ, അതിന് അംശങ്ങളാണ് സൂര്യന്. അതേപോലെ തന്നെ ഭഗവാനെ വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്. ഗുണപരമായിട്ട് നമ്മൾ ഒന്ന് തന്നെ. പിന്നെ സൂര്യരശ്മികൾ കണികൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. നമുക്കറിയാം സൂര്യരശ്മിയിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത കണികൾ. അതേപോലെ തന്നെയാണ് നമ്മൾ. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽപ്പെടുന്നു. സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണമായി സൂര്യനായി തീരുന്നത്. അപ്പൊ സൂര്യൻ എങ്ങനെയാണ് പരിപൂർണതയിലുള്ളത്? സൂര്യൻ എന്ന് പറയുമ്പോ സൂര്യന്റെ കിരണങ്ങളുണ്ട് അല്ലെ, എന്നത് പറഞ്ഞ ഭഗവാൻ എന്ന് പറയുമ്പോ നമ്മൾ ഉൾപ്പെടുന്ന ഈ ജീവാത്മാക്കളെല്ലാം അതും ഭഗവാനാണ്. അതാണ് പറയുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോ സൂര്യന്റെ രശ്മികൾ ഉൾപ്പെടുന്നതിനെയാണ് സൂര്യൻ എന്ന് പറയുന്നത്. അതുപോലെ ഭഗവാൻ എന്ന് പറയുമ്പോ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്നതിനെയാണ് എന്താ പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന, അകത്തും പുറത്തും എന്നൊക്കെ നമ്മൾ പഠിച്ചതിന്റെ കാരണം. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതേപോലെ തന്നെ ബ്രഹ്മജ്യോതിച്ച് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ അധ്യാത്മ ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അപ്പൊ എന്താണ്, സൂര്യൻ
സൂര്യദേവൻ നമുക്കറിയാം സൂര്യഗോളത്തിലാണ്, അതേപോലെ തന്നെ ഭഗവാൻ അവരുടെ ഗോലോക വൃന്ദാവനത്തിലാണ്. രണ്ടുമായി കമ്പയർ ചെയ്യണം, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു തരാണ് ഇതൊക്കെ. ബ്രഹ്മസംഹിതത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ബ്രഹ്മസംഹിതത്തിൽ ബ്രഹ്മാവ് ഭഗവാന് പ്രാർത്ഥിക്കുന്ന ശ്ലോകങ്ങളാണ് അതിൽ പറഞ്ഞാണ് ചിന്താമണി പ്രകര സപ്തമസ്തു കൽപ്പവൃക്ഷ ലക്ഷാവൃതലേഷു സുരഭിർ അഭിപാലയന്തം ലക്ഷ്മി സഹസ്ര സദസബ്രഹ്മ സേവമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ ആ ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുകയാണ്. ഏതില്? ബ്രഹ്മസംഹിതയിൽ വർണ്ണിക്കണാണ് ഈ ശ്ലോകം. അപ്പൊ ആ ലോകത്തെ പറ്റി പറഞ്ഞാണ് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്കാരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദ്യപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതത്തിലെ ഒരു ശ്ലോകം, പല ശ്ലോകങ്ങളും ഒരു ശ്ലോകം കോട്ട് ചെയ്ത് പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കൽപ്പവൃക്ഷങ്ങൾ എന്ത് ചോദിച്ചാലും തരുന്നത്. അതിപ്പോ ചിന്താമണി രത്നത്തിനെ പറ്റി പറയാണ്, അവിടുത്തെ സ്ഥലങ്ങൾ, എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ലോകം അത്ര സുന്ദരമാണെന്ന് നമുക്ക് ബ്രഹ്മസംഹിതയിൽ കൂടെ പറഞ്ഞു തരാണ്. അവിടെ ഒരു ലക്ഷ്മിയല്ല, സഹസ്ര സദാ ലക്ഷ്മി സേവമാനം. ഒരു ലക്ഷ്മിയല്ല, അനേകം ലക്ഷ്മികൾ ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദിമ പുരുഷനെ, ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയാണ് അത് പറയുന്നത് ബ്രഹ്മസംഹിതയിൽ. അപ്പൊ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മി പ്രവഹിക്കുന്നത് പോലെ പരമാധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. അപ്പൊ വീണ്ടും ഒന്നും കൂടെ പറയാണ്, കാരണം ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട് ഭഗവാനിൽ നിന്ന് ബ്രഹ്മജ്യോതി വരുന്നു. അതിന് ഉദാഹരണം പറയാണ് സൂര്യനിൽ നിന്ന് സൂര്യൻ. 4 മണിയായി, ഞാൻ ലീവ് ചെയ്യാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി ലീവ് ചെയ്തോട്ടോ, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ നിർഗമിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിസ് ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്. പിന്നെ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലുള്ള ഒരാൾ പരമോന്നത മംഗളഭാവത്തെയും പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവ്വ സവിശേഷതകളിലൂടെയും ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പൊ നമ്മ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്, പല സ്റ്റെപ്പ് ആണ് പറഞ്ഞത്. നിരാകാര ബ്രഹ്മജ്യോതി, പിന്നെ അടുത്ത സാക്ഷാത്കാരം പരമാത്മാ സാക്ഷാത്കാരം, പിന്നത്തേത് എന്താണ്? ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ എന്താണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യം എന്താണ്? അത് ഭഗവാൻ സാക്ഷാത്കാരാണ്. അപ്പൊ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരം നേടുന്നതിന് ഏറെ ശുഭമായി ജ്ഞാനം അനുഭവിച്ചറിയുന്നു. എവിടെ എത്തുമ്പോൾ? ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക്. ഏറ്റവും ഉയർന്നത് ഭഗവാൻ സാക്ഷാത്കാരം. അവിടെ പരമാനന്ദമാണ്. അതിനേലും താഴ്ത്ത ആനന്ദമുണ്ട്, അതിനേലും താഴ്ത്ത ആനന്ദമുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോയാൽ ആനന്ദം കിട്ടും, പക്ഷെ എന്താണ് കുറവ് കിട്ടുള്ളൂ. നമുക്കറിയാം നമ്മളേലും സുഖം ഏത് ലോകമാണ്? സ്വർഗലോകമാണ്. അതിനേലും സുഖം എന്താണ്? അടുത്ത ലോകം. അതിനേലും സുഖം അടുത്ത ലോകം. അങ്ങനെ പിന്നെ ഭൗതിക ലോകം വിടുന്നു. ഭൗതിക ലോകം വിട്ടു കഴിഞ്ഞാൽ അടുത്ത ലോകത്തിൽ വന്നു. അവിടെയും കുറെ ഗ്രഹങ്ങൾ, അവിടെ പല പല ആനന്ദങ്ങളാണ്. അതിൽ പിന്നെ ബ്രഹ്മജ്യോതിസ്, പിന്നെ പരമാത്മാവ് പരമാനന്ദം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം പരിപൂർണാനന്ദം. അങ്ങനെ ആനന്ദത്തിന്റെ പല ലെവലുകളാണ് പറയുന്നത്. ഭഗവത് സന്ദർഭത്തിന് ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു. നിരപേക്ഷ ശ്രീല ജീവഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആചാര്യന്മാരിൽ ഒരാളാണ്. അതായത് നമ്മൾ പറഞ്ഞത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, അങ്ങനെ 6 ഗോസ്വാമികളുണ്ട് മെയിൻ ആയിട്ടുള്ള. അതില് ഒരു ഗോസ്വാമിയാണ് ജീവഗോസ്വാമി. സനാതന ഗോസ്വാമിയുടെ രൂപഗോസ്വാമിയുടെയും സഹോദരന്റെ പുത്രനാണ് ജീവഗോസ്വാമി. അപ്പൊ അദ്ദേഹം ഇതേപോലെ തന്നെ നമ്മളെ പരമ്പരയിലുള്ള മെയിൻ ആയിട്ടുള്ള ആചാര്യ പരമ്പരയിൽ വരുന്നതാണ്. മെയിൻ ആയിട്ട് 6 ഗോസ്വാമികളാണ് നമ്മളെ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. ആ പരമ്പരയിലുള്ള ഒരു ഗോസ്വാമിയാണ് ജീവഗോസ്വാമി. അപ്പൊ അദ്ദേഹം പറയാണ്, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ അകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുമെന്നും, കാരണം അവിടുന്ന് സർവശക്തിയും ഇന്ത്യൻ ഗോചരങ്ങളത്തെ എല്ലാവിധ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ്. അപ്പൊ കാരണം ഭഗവാന്റെ പറ്റി പറയാണ്, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ അകാരത്തിൽ സാക്ഷ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാന് രൂപമുണ്ട്, രൂപമില്ല. പക്ഷെ ഭഗവാനിൽ എല്ലാതും ഒത്തിണങ്ങിയിരിക്കുകയാണ്. ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത നമുക്ക് കാണാൻ പറ്റാത്തത് എന്തെല്ലാതുമുണ്ടോ അതെല്ലാതും ഭഗവാനിലാണ്. ഇപ്പൊ സയൻസും പറഞ്ഞു വരുന്നതാണ്. സയൻസില് ജസ്റ്റ് പറയാണ്, നമ്മളെ യൂണിവേഴ്സ് 5% മാത്രം നമുക്ക്
നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ ഇപ്പൊ ഭൗതിക ഇത് തന്നെ നമുക്കറിയാം, യൂണിവേഴ്സ്, ഗാലക്സി, ഇതൊക്കെ നമുക്കറിയാം അല്ലെ ജനറൽ ആയിട്ട്. അതിൽ തന്നെ പറയുന്നത് 5% മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ഇൻസ്ട്രുമെന്റ്, നമ്മളെ എന്താ പറഞ്ഞ ഭൗതിക ഇൻസ്ട്രുമെന്റ് ഒക്കെ വെച്ച് പിടിക്കാൻ പറ്റുള്ളൂ. 95% ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി എന്നാ പറയുന്നത്. അതെന്താണെന്നും കൂടെ മനസ്സിലായി. അത് അവിടെ ഉണ്ട്, പക്ഷെ അത് പിടിക്കാൻ പറ്റണില്ല. ഇത് എന്താണ്? അതായത് നമ്മളെ ബുദ്ധി കൊണ്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റോ കൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. സംഗതി ഉണ്ട്, പക്ഷെ അത് എന്താണെന്ന് മനസ്സിലാവണില്ല ഈ അവസ്ഥയിൽ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റി ജീവരൂപ ഗോസ്വാമി പറയാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗോചരങ്ങളല്ലാത്ത ഭഗവാന്റെ വൈവിധ്യങ്ങൾ ഉള്ളതാണ് ഈ ബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവും ഒക്കെ. അത് പറഞ്ഞു നമുക്ക് മനസ്സിലാവില്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ ശക്തികള് നമ്മളെ ഇന്ദ്രിയം കൊണ്ട് അതൊന്നും ഗ്രഹിക്കാനുള്ള കഴിവില്ല എന്നാ പറയുന്നത്. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗമാണ്. അതാണ് പല അനുഭൂതികൾ പറഞ്ഞല്ലേ. ബ്രഹ്മാനുഭൂതി, ബ്രഹ്മത്തില്, അതായത് ആദ്യത്തെ സാക്ഷാത്കാരത്തിന് ബ്രഹ്മാനുഭൂതി, ഒരു അനുഭൂതി ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്. നമ്മൾ ലാസ്റ്റ് ഭഗവാൻ സാക്ഷാത്കാരത്തിന് മുന്നേ തന്നെ നമുക്ക് പല അനുഭൂതികൾ കിട്ടും. നമ്മൾ സുഖങ്ങള്, നമ്മൾ പലതരം സുഖങ്ങളെ പറ്റി പറയുന്നുണ്ടല്ല. അതിൽ ഭൗതികമായിട്ടുള്ള സുഖത്തിൽ പറയുമ്പോൾ എന്താണ്, ഭൗതികമായിട്ടുള്ള സുഖം കിട്ടുന്നുണ്ട് അല്ലെ. നമ്മൾ വിശന്നിരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖം കിട്ടില്ലേ. അപ്പൊ അത് ഭൗതികമായിട്ടുള്ള സുഖമാണ് അല്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ സുഖമില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ സുഖത്തിന്റെ പല ലെവലുകളുണ്ട്, അത്രേ ഉള്ളു വ്യത്യാസം. അപ്പൊ ഇതാണ് ബ്രഹ്മാനുഭൂതി. അത് ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുമ്പോൾ നമുക്കൊരു അനുഭൂതി കിട്ടുന്നുണ്ട്, അതാണ് പറഞ്ഞത്. അങ്ങനെ പല അനുഭൂതികളുണ്ട്. പിന്നെ ഭഗവാൻ എന്ന പദത്തിന് ആദ്യ അക്ഷരത്തിൽ ബ എന്ന് രണ്ടർത്ഥം, ബാക്കി ഭഗവാൻ. അപ്പൊ ഭഗവാൻ ബാരർത്ഥം പറയാണ്, അതായത് സർവപാലകൻ. പിന്നെ ഇത് രണ്ടാമത്തത് രക്ഷകൻ അഥവാ സൃഷ്ടികർത്താവ് എന്ന് പറഞ്ഞു. അപ്പൊ ബാരർത്ഥം പറയാണ്. ബാ എന്ന് പറയുമ്പോൾ എന്താണ്, സർവപാലകൻ, ഭഗവാന്റെ ഷോർട്ട്. ഭഗവാൻ എന്ന് പറയുമ്പോ ആ വേടിനെ തന്നെ പറയാണ് എന്താണ്, ഒന്ന് സർവപാലകൻ, രണ്ടാമത്തത് രക്ഷകൻ എന്ന് പറയാണ്. അപ്പൊ അതിൽ എല്ലാ ജീവജാല അദ്ദേഹത്തിൽ വസിക്കുന്നു, എല്ലാ ജീവജാലങ്ങളിലും വസിക്കും എന്നതാണ് വാൻ എന്ന് അക്ഷരത്തിന്റെ അർത്ഥം. അപ്പൊ ബാക്കി രണ്ടർത്ഥമുണ്ട്, വാന് ഒരർത്ഥമുണ്ട്. ബാ എന്ന് പറയുമ്പോൾ എന്താ പറയണത്, സർവ പരിപാലകൻ അല്ലെങ്കിൽ സർവരക്ഷകൻ എന്ന് പറയാം. വാൻ എന്ന് പറയുമ്പോൾ എന്താണത്, അത് എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിൽ വസിക്കുന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്, നമ്മൾ ഭഗവാനിലാണ്, അതാണ് വാൻ. പിന്നെ എല്ലാവരെയും രക്ഷിക്കുന്നത് ആരാണ്, ഭഗവാനാണ്, അതാണ് ബ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എല്ലാവരും രക്ഷിക്കുന്നത്, വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാ രൂപത്തില് നമ്മുടെ ഉള്ളിലുള്ളത് പോലെ തന്നെ. അതേപോലെ തന്നെ ഭഗവാനിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ നമ്മളിലല്ല. അതായത് ഭഗവാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഭഗവാന്റെ ശക്തികൾ മാത്രമാണ്. ഭഗവാൻ സെപ്പറേറ്റ് ആണ്. അതിൻ്റെ ഉള്ളില് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഉദ്ദേശിക്കുന്ന ഭഗവാനല്ല. നമുക്ക് മനസ്സിലായത് പരമാത്മാ രൂപയിലുള്ള ക്ഷീരോദയസായ വിഷ്ണുവാണ് നമ്മളുടെ ഉള്ളിലുള്ളത്, ശ്രീകൃഷ്ണനല്ല. അത് തെറ്റിദ്ധരിക്കരുത് നമ്മൾ. അതാണ് പറഞ്ഞത്. ഭഗവാൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. പക്ഷെ എന്താണ്, എന്നാലും ഭഗവാൻ നമ്മളുടെ ഉള്ളിലുണ്ട്, നമ്മളെല്ലാവരും ഭഗവാനിലുമാണ്. അതാണ് പറഞ്ഞത് വാൻ. ക്ലിയർ ആയ പോയിന്റ്? ക്ലിയർ ആയി? അത് നമ്മൾ ശരിക്കും മനസ്സിലായി. ഹരേ കൃഷ്ണ ഗുരുബുദ്ധി. അപ്പൊ ഗായോ? ഗായില്ല. ഗാ എന്ന് പറഞ്ഞാൽ ഗമിക്കാന്നുള്ളൊരു മീനിങ് ആണ്. ഭഗവാൻ എന്നുള്ള ബ എന്നുള്ള ഒരു മീനിങ് കുടിക്കുന്നത് പറയുന്നത്. അത് രണ്ട് തരത്തിൽ. ഭഗവാൻ എന്ന് പറയുമ്പോൾ ബാക്കി രണ്ടർത്ഥം പറയുന്നുണ്ട്, വാന് ഒരർത്ഥം പറയുന്നുണ്ട്. സംരക്ഷകൻ, പിന്നെ ഭഗവാൻ നിലനിൽക്കുന്നത്. ഓക്കെ. ഗാക്കി അപ്പം പ്രഭുജി എന്ന് പറഞ്ഞത് ഇപ്പോ ഗാക്കി ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, നോക്കിയിട്ട് പറയാം. മാർഗദർശകൻ ഹരേഷ്ണ മാർഗദർശകൻ. അത് നോക്കിയിട്ട് പറയാം കേട്ടാ. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ബാക്കിയും വാക്യം എന്നുള്ള മീനിങ് ആണ്. ഒന്നെന്ന് പറഞ്ഞത് എന്താണ്, രക്ഷകൻ. രണ്ടാമത്തെന്ന് പറഞ്ഞത് നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ, അതേപോലെ തന്നെ ഭഗവാനിലാണ് നമ്മളെല്ലാവരും എന്നിട്ടാണ് വാൻ. അപ്പൊ ഭഗവാൻ എന്നുള്ള കൃത്യം. ബാക്കി ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ. അടുത്തത് മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീരം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്നുള്ള ഭൗതികതയുടെ ലഹരി അല്പം പോലും
ഏൽക്കാത്ത അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്നു. നമുക്കറിയാം 6 ഐശ്വര്യങ്ങൾ ഭഗവാൻ ഉണ്ടെന്ന് അറിയാം. ഈ ഐശ്വര്യങ്ങളാണ് ഭഗവാൻ. അതില് ഭൗതികത ഇല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന സൗന്ദര്യമല്ല. ഭൗതികത എന്ന് പറയുമ്പോ ഇതൊരു സൗന്ദര്യം എന്ന് കാണുമ്പോ നമ്മളെ ഉദ്ദേശിച്ച സൗന്ദര്യത അല്ല. അത് ആത്മീയമായിട്ടുള്ള സൗന്ദര്യമാണ്, ആത്മീയമായിട്ടുള്ള വീര്യമാണ്, ആത്മീയമായിട്ടുള്ള ശക്തിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഭൗതിയുടെ ലഹരി അല്പം പോലും ഏൽക്കാത്ത അവസ്ഥ എന്ന് പറയുന്നത്. സമയം പോയി അല്ലേ? 14ാമത്തെ സ്ലൈഡ് കേട്ടോ ഹരേഷ്ണ. ഹരേഷ്ണ അതില് ഗാക്കി കൂടെ വിട്ടു, അതിൽ സ്ലൈഡിൽ വിട്ടുപോയതാണ്. ഗാക്കി ഉണ്ട്. ഗാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർഗദർശകൻ കേട്ടോ ഹരേഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി ഫോർ ചെയ്യുന്നു. ഓക്കെ, ഞാനത് വിട്ടുപോയി. ഓക്കെ, ശരി. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ പറയാൻ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണോ? ഭഗവാൻ ഒന്നുകൂടി അല്ലല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, വാഞ്ചകാലം. ഇവിടെ അതായത് ഭഗവാന് പറയുന്നത് എന്ന് പറഞ്ഞ